ഹായ് ഫ്രണ്ട്സ്, HUSC സർവീസ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പുതിയ AC എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം അതിനെക്കുറിച്ചാണെന്ന് എൻ്റെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മെഷർമെൻറ്റ് ടേപ്പ് വെച്ച് റൂമിൻ്റെ സെൻറ്റർ അളന്നതിന് ശേഷം സെൻറ്റർ ചെയ്ത് വാൾ ഹുക്ക് ബ്രാക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ഇനി ഇൻഡോറും ഔട്ട്ഡോറും തമ്മിൽ കണക്ട് ചെയ്യാൻ വാളിൽ ഒരു ഹോൾ ഇടേണ്ടത് അത്യാവശ്യമാണ്. ഇനി വയറിംഗ് കണക്ഷൻ കൊടുത്തതിന് ശേഷം ഇൻഡോർ ഹാങ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്പർ 1 ഫേസ്, നമ്പർ 2 ന്യൂട്രൽ, നമ്പർ 3 കമാൻഡ്, ഇങ്ങനെയാണ് വയറിംഗ് കൊടുക്കേണ്ടത്. അതുപോലെ ഇൻഡോർ ബോഡിയിൽ എർത്തിൻ്റെ കണക്ഷനും കൊടുക്കേണ്ടതാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ഇൻഡോർ ഹാങ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഔട്ട്ഡോറിൻ്റെ പണിയാണ് ചെയ്യേണ്ടത്. ഈ ഔട്ട്ഡോറും ഇൻഡോറും യോജിപ്പിക്കുന്നത് 3/8 ആൻഡ് 5/8 കോപ്പർ പൈപ്പാണ്. ഈ കോപ്പർ പൈപ്പ് ഫ്ലെയർ ചെയ്ത് പിടിപ്പിക്കാം. ഇൻഡോറിൽ നിന്ന് വരുന്ന 5/8ഉം 3/8ഉം ഫ്ലെയർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇൻഡോറിൽ നിന്ന് വരുന്ന കോപ്പർ പൈപ്പ് 5/8ഉം 3/8ഉം ഫ്ലെയറിംഗ് ചെയ്തതിന് ശേഷം ഔട്ട്ഡോർ സർവീസ് വാൾവിൽ ടൈറ്റ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നത് ഇൻഡോർ ഫ്ലെയർ ചെയ്ത് പിടിപ്പിച്ചതും ഔട്ട്ഡോർ ഫ്ലെയർ ചെയ്ത് പിടിപ്പിച്ചതും ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ലീക്ക് ഇല്ല എന്ന് മനസ്സിലാക്കിയാൽ അടുത്ത സ്റ്റെപ്പ് എന്നത് വാക്വം ചെയ്യലാണ്. ഇൻഡോറും ഔട്ട്ഡോറും തമ്മിലാണ് വാക്വം ചെയ്യേണ്ടത്. ഈ ഔട്ട്ഡോറിൽ ഓൾറെഡി ഗ്യാസ് ഫില്ലായാണ് വരുന്നത്. ഇത് 410A ഗ്യാസാണ്. ഈ കോമ്പൗണ്ട് ഗേജിൽ -30 HG എത്തുന്നത് വരെ വാക്വം ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഗേജ് അടച്ച് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കേണ്ടതാണ്. സിസ്റ്റത്തിൽ ലീക്കുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വാക്വം പമ്പ് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. ഈ സിസ്റ്റത്തിൽ L എന്നെഴുതിയിരിക്കുന്നിടത്ത് ലയനും N എന്നെഴുതിയിരിക്കുന്നിടത്ത് ന്യൂട്രലും കൊടുക്കേണ്ടതാണ്. ഇത് മെയിൻ കണക്ഷനാണ്. ഇതിൽ ഇൻഡോർ യൂണിറ്റ് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ഇൻഡോറിൽ നിന്ന് വരുന്ന ലയൻ, ന്യൂട്രൽ, അതുപോലെ കമാൻഡ് ഇവ കൊടുക്കേണ്ടതാണ്.
ഇൻഡോർ എർത്തും ഔട്ട്ഡോർ എർത്തും ബോഡിയിൽ കൊടുക്കേണ്ടതാണ്. ഇനി ഗ്യാസ് ലീക്ക് ചെക്ക് ചെയ്തതിന് ശേഷം സർവീസ് വാൾവ് ഓപ്പൺ ആക്കേണ്ടതാണ്. ഈ സിസ്റ്റത്തിൽ 410A റെഫ്രിജറന്റ് ഗ്യാസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാൻഡിംഗ് പ്രഷർ 240 മുതൽ 250 വരെയാണ്. ഇതിൻ്റെ റണ്ണിംഗ് പ്രഷർ 110 മുതൽ 120 വരെയാണ്. അതുപോലെ ഇതിൻ്റെ ഡിസ്ചാർജ് പ്രഷർ 450 മുതൽ 500 വരെ ആയിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ്.